ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ ദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 12 ഭക്തിയോഗം അല്ലെ. 12ാമത്തെ അധ്യായം ഭക്തിയോഗം. ഭഗവത്ഗീത നമ്മൾ പറഞ്ഞു 3 ഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട്. അതില് ആദ്യത്തെ ഭാഗം ഏതായിരുന്നു നമ്മൾ പഠിച്ചത്? ഏതായിരുന്നു? കർമ്മയോഗം. കർമ്മയോഗം. രണ്ടാമത്തെ ഭാഗം ഭക്തിയോഗം. രണ്ടാമത്തത് ഭക്തിയോഗം. മൂന്നാമത്തത് ജ്ഞാനയോഗം അല്ലെ. നവവിധ ഭക്തികൾ ഏതൊക്കെയാണ്? പാദസേവ, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, ആത്മനിവേദനം. ആദ്യത്തെ 3 ഓർക്കാൻ ഞാൻ ഒരു എളുപ്പവഴി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാമം ജപിക്കുമ്പോൾ നമ്മൾ ആദ്യത്തെ 3 കാര്യം ചെയ്യുന്നത് ഏതൊക്കെയാണ്? സ്മരണ. അപ്പൊ ആദ്യത്തെ 3 കാര്യം നമ്മൾ ഇപ്പൊ നാമം ജപിക്കുമ്പോ എപ്പോഴും ചെയ്യുന്നത് ശ്രവണം, കീർത്തനം, അല്ലെ. പിന്നെ പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അത് പഠിക്കണം എല്ലാവരും കേട്ടോ. എല്ലാവരും അറിഞ്ഞിരിക്കണം. അത് നവവിധ ഭക്തി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 12ാമത്തെ അധ്യായം ഭക്തിയോഗം അല്ലെ. ഭക്തിയോഗം ചെയ്യാരാണ്? ഭക്തിയോഗം എന്ന് വെച്ചാല് കൃഷ്ണാബോധത്തിൽ പ്രവർത്തിക്കുക അല്ലെ. അല്ലേ? ആണോ? അതെ. ആരാ ചെയ്യാ? ഭഗവാനിൽ ഭക്തി. അത് ചെയ്യുന്നത് ആരാണ്? അല്ലേ. നമ്മള് പറഞ്ഞു ബുദ്ധിമാന്മാരാണ് ചെയ്യാന്ന്. ഭക്തി. കാരണം ബുദ്ധിമാന്മാർക്ക് ഇത് ചെയ്താലേ കാര്യം അറിയാം. ബുദ്ധിമാന്മാർക്ക് അറിയുന്നതുകൊണ്ട് ഇത് ചെയ്യുന്നത് ആരാണ്? ബുദ്ധിയുള്ളവരല്ലേ. ബുദ്ധിമാന്മാരാണ് ചെയ്യുന്നത്. ഓർമ്മയുണ്ട്? ജ്ഞാനികൾ എന്താ? ഭക്തിയോഗം എല്ലാവരും ചെയ്യുന്നത്. ജ്ഞാനികൾ എന്താ ചെയ്യുന്നത്? ഒരു ഭഗവാനെ കുറിച്ച് പഠിക്കുകയാണ് ചെയ്യണം, മനസ്സിലാക്കല്ലേ ചെയ്യുന്നത്. ഭക്തിയോഗം എന്ന് പറയുന്നത് എന്താണ്? നമ്മളേതായിട്ട് ഒന്നുമില്ല, നമ്മളെല്ലാം ഭഗവാന് വേണ്ടിട്ട് ചെയ്യണം. നമ്മളുടെ ആഗ്രഹങ്ങളൊന്നുമില്ല. നമ്മള് സുകൃതികളെയും ദുഷ്കൃതികളൊക്കെ കുറിച്ച് പറഞ്ഞില്ലേ? ആ സുകൃതികളിലാണ് നമ്മൾ ജ്ഞാനികൾ പറഞ്ഞത്. അതായത് നമ്മളൊക്കെ ഭഗവാനെ ആരാധിക്കും, പക്ഷെ എന്തുണ്ട് അവിടെ? നമ്മളതില് ലക്ഷ്യമുണ്ട് നമുക്ക് അല്ലെ. ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്, നമുക്ക് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് അല്ലെ. ഒരു വ്യത്യാസം അവിടെ വരുന്നുണ്ട് ഇല്ലേ? ആരൊക്കെയാണ് സുകൃതികൾ? ആരൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ?
സുഹൃതികൾ ആരൊക്കെയാണ്? ദുഃഖിതൻ, ജിജ്ഞാസ, ആ ധനകാംക്ഷി, ആ ഒരാളും കൂടിയിട്ട് ഇപ്പൊ തന്നെ പറഞ്ഞ ജ്ഞാനി, ദുഃഖിതൻ, ധനകാംക്ഷി, പിന്നെന്താണ്? ജിജ്ഞാസി, ജ്ഞാനി അല്ലെ? അല്ലെ? അതാണ് എന്ത് സുഹൃതികൾക്ക് നമ്മൾ 4 പേര് സുഹൃതികള്. ആർത്തോ, ജിജ്ഞാസുരർത്ഥാർത്ഥി, ജ്ഞാനി അല്ലെ? അതാണ് 4 പേര് പറയുന്നത് കേട്ടോ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. നമുക്കത് അറിഞ്ഞിരിക്കണം കേട്ടോ ഇതൊക്കെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 12 ഭക്തിയോഗം. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താ സ്വാം പരിപാസത്തെ യേ ചാപ്യക്ഷരം അവ്യക്തം തേഷാം കേ യോഗവിത്തമഃ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അപ്പൊ ഭഗവാനോട് അർജുനൻ ചോദിക്കാണ്, എല്ലാ സമയത്തും അങ്ങയുടെ സേവനത്തിൽ ചെയ്തു പോകുന്നവരാണോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ആരാധിക്കുന്നവരാണോ കൂടുതൽ പരിപൂർണതയുള്ളതെന്ന് ഭഗവാനോട് അർജുനൻ ചോദിക്കാണ്. ആരായിരിക്കും കൂടുതൽ പരിപൂർണതയുള്ളത്? നിരന്തരം ഭഗവാനെ സ്മരിക്കുന്നവർ. നിരന്തരം ഭഗവാനെ സ്മരിക്കുന്നവര്. അതില് 2 തരത്തിൽ ചോദിച്ചു. ഒന്ന്, ഫുള്ള് ഭക്തി സേവനം ചെയ്ത് ഭഗവാനില് അങ്ങയുടെ ഭക്തി സേവനത്തിൽ മുഴുകി ഉചിതമായിട്ട് ഏർപ്പെട്ടു പോരുന്നതോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നതോ? രണ്ടും ഭഗവാന്റെ തന്നെയാണെന്ന് പറഞ്ഞു നമ്മള്. അപ്പൊ ഇതിൽ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളത്? അതായത് കൃഷ്ണന്റെ വ്യക്തിഗത രൂപത്തിൽ ആരാധിക്കുന്നവര്, വ്യക്തിഗത രൂപത്തില് ആരാധിക്കുന്നവര്. കാരണം എന്താണ്? നമ്മളെ മുന്നിലൊരു വ്യക്തി ഉണ്ടെങ്കിൽ ഇപ്പൊ നമ്മള് മറ്റേതൊരു ബ്രഹ്മം എന്ന് വെച്ചാൽ എന്താണ്? ബ്രഹ്മം, ജ്യോതിസ് അല്ലെ? ഒരു പ്രകാശാണ് അല്ലെ? നമ്മള് ഭഗവാനെ ഒരു വ്യക്തിയായിട്ട് കണ്ട് ആരാധിക്കുന്നതാണോ പ്രകാശത്തിന് ആരാധിക്കുന്നതാണോ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടും, നമുക്ക് സന്തോഷം കിട്ടിയതായിരിക്കും? വ്യക്തിയായിട്ട് അല്ലെ? നമ്മുടെ മുന്നിലൊരു രൂപം ഉണ്ടെങ്കിൽ നമുക്ക് ആ വ്യക്തിയെ കാണുമ്പോൾ നമുക്ക് അവരെ മുഖം കാണുന്നു, അവരെ ഫുള്ള് നമ്മൾ അവരെ ശരീരം കാണുന്നു, നമ്മളപ്പോ അവർക്ക് മാല കെട്ടി ചാർത്തി കൊടുക്കുന്നു, നമ്മൾ അവരെ പൂജ ചെയ്യുന്നു, അവരെ അലങ്കരിക്കുന്നു. അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷെ ഒരു പ്രകാശത്തിന് നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഇല്ല അല്ലെ? അപ്പൊ നമുക്ക് ഭഗവാന്റെ വ്യക്തി രൂപത്തിന് ആരാധിക്കാനായിരിക്കും നമുക്ക് ഇഷ്ടം ഉണ്ടാവുന്നത്. അതാണ് കൂടുതൽ പരിപൂർണത ഉണ്ടാക്കുക. കാരണം നമ്മളെ കൂടുതൽ അടുപ്പുണ്ടാക്കുന്നത് അല്ലെ? ആ വ്യക്തിയായിട്ട്, ആ ഭഗവാന്റെ രൂപമായിട്ട് നമുക്ക് അതിനോട് കൂടുതൽ ആകർഷണം വരും. നമുക്ക് ഭഗവാനെ നമുക്കല്ല പ്രകാശത്തിലാണെങ്കിലോ ആ പ്രകാശത്തിന് നമുക്കൊന്നും ഇല്ല, ഒരു പ്രകാശം മാത്രമേ നമുക്ക് കാണുന്നുള്ളൂ. അപ്പൊ അതിന് നമുക്കൊന്നും ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ ഭഗവാന്റെ ആ ഒരു രൂപമാണെങ്കിലോ, ഭഗവാന്റെ രൂപത്തിന് നമുക്കറിയാലോ, ആ രൂപത്തിനെ കാണുമ്പോൾ അപ്പൊ നമ്മൾ ആരും എന്തിനെ ആരാധിക്കില്ല? പ്രകാശത്തിന് ആരാധിക്കില്ല. ഒരു ഭഗവാനെ ഒരു വ്യക്തിയായിട്ട് ആരാധിക്കുന്നവർ പിന്നെ ഒരിക്കലും എവിടേക്ക് പോകുണ്ടാവില്ല? ബ്രഹ്മത്തിലേക്ക് പോകാൻ നോക്കില്ല അല്ലെ? കാരണം ബ്രഹ്മം എന്ന് പറഞ്ഞ പ്രകാശാണ്. ആ പ്രകാശത്തിന് ആരാധിക്കുന്നതും ഒരു വ്യക്തിയെ നമ്മൾ ആരാധിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. നമുക്കത് ഫീൽ ചെയ്യാൻ സാധിക്കുന്നതാണ് അല്ലെ? അപ്പൊ ഭഗവാനോട് അർജുനൻ ചോദിക്കുകയാണ്, ഇതിൽ ഏതാണ് കൂടുതൽ പരിപൂർണതയുള്ളതെന്നാണ് ചോദിക്കുന്നത്. പരമസത്യത്തെ സാക്ഷാത്കരിക്കാൻ ഉതകുന്ന വിവിധ പ്രക്രിയകളിൽ ഏറ്റവും ഉത്തമം ഭക്തിയോഗമാണ്. കൃഷ്ണന്റെ വ്യക്തിഗത രൂപത്തിൽ ആസക്തനാവുകയാണ് ഏറ്റവും ഉത്തമം. അത്യകൃഷ്ടമായ ആത്മീയ സാക്ഷാത്കാരം കൃഷ്ണന്റെ വ്യക്തിഗത രൂപത്തോടുള്ള ഭക്തിയാണ്. മനസ്സിലായല്ലോ? അപ്പൊ ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആസക്തമാവുക, അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള പറയുന്നത്. അത്യാകൃഷ്ടമായ ആത്മീയ സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഭഗവാനെ വ്യക്തി രൂപത്തില് ഉള്ള ഭഗവാനോടുള്ള ഭക്തിയാണെന്നും നമ്മൾ ഇതില് പറയാണ്. കാരണം അർജുനൻ ഭഗവാനെ ഏത് രൂപത്തിൽ ആരാധിക്കുന്നത്? വ്യക്തി രൂപത്തിലാണ് ആരാധിക്കുന്നത് അല്ലെ? അപ്പൊ അതും അർജുനൻ ചിന്തിക്കാണ്. അർജുനൻ ചെയ്യുന്നത് കറക്റ്റ് ആണെന്നും അർജുനൻ അറിയാലോ. ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യമനോ യേ മാം നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധയാ പരയോപേസ്താസ്തേ മേ യുക്തതമോ മതഃ.
പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തിരൂപത്തിൽ എന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? എന്റെ വ്യക്തിരൂപത്തിൽ എന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാന്റെ വ്യക്തിരൂപത്തെ ആരാധിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. കൃഷ്ണന്റെ വ്യക്തിരൂപത്തിൽ മനസ്സിനെ ഏകാഗ്രീകരിച്ച് ഭക്തി ശ്രദ്ധകളോടെ ആരാധിക്കുന്നവരാണ് യോഗത്തിൽ പൂർണ്ണത കൈവരിക്കുന്നത്. ശുദ്ധഭക്തൻ എല്ലായ്പ്പോഴും കൃഷ്ണ ഉപാസനയിൽ ഏർപ്പെട്ടിരിക്കുന്നു. അയാൾ കൃഷ്ണനെ ജപിക്കുന്നു, കൃഷ്ണനെ കുറിച്ച് കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്നു. അപ്പോ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നു, വായിക്കുന്നു, അറിയുന്നു. അപ്പൊ കൃഷ്ണന്റെ ഉപാസനയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് എപ്പോഴും ആര് ചെയ്യുന്നത്? ശുദ്ധഭക്തന്മാര് ചെയ്യുന്നത്. യേതോക്ഷരമനിർദ്ദേശ്യം അവ്യക്തം പരിഭാസത്തെ സർവത്രാഗമചിന്യം ച കുടസ്ഥാമചലം ധ്രുവം സംനിയമ്യേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതാഹിതേ രഹതഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ അർജുനനോട് പറഞ്ഞു, എന്റെ വ്യക്തിരൂപത്തെ ആരാധിക്കുന്നവരാണ് ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ളത്, പരിപൂർണത നേടാൻ ഏറ്റവും എളുപ്പം അത് പറഞ്ഞു. അതിനുശേഷം ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, എന്നിരുന്നാൽ പോലും ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായ എന്തിനെ? ഭഗവാന്റെ ആ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ ഭാവത്തെ, വ്യക്തിയല്ലാത്ത ആ ഭാവത്തെ ആരാധിക്കുന്നവരും ഉപാസിക്കുന്നവരും ഒടുവിൽ എവിടെ തന്നെ എത്തുന്ന പറയുന്നത്? അവരും ഭഗവാനിലേക്ക് തന്നെ എത്തുന്ന പറയുന്നത്. പക്ഷെ അവർക്ക് ആദ്യം അവര് ഭഗവാനെ ജ്യോതിസായിട്ട് അറിയാണ്. പിന്നെ അപ്പൊ അവർക്ക് പിന്നെയും അത് പിന്നെ പരമാത്മാവായിട്ട് പിന്നെ ഭഗവാനായിട്ട് അറിഞ്ഞു വരുമ്പോ അവർക്ക് കുറെ സമയം എടുക്കുന്നു മാത്രം. പക്ഷെ അവരും എവിടെ തന്നെ എത്തും? ഭഗവാനിൽ തന്നെ എത്തും. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ നേരിട്ട് ആരാധിക്കാതെ പരോക്ഷമായ പ്രക്രിയ ചെയ്യുന്നവരും ഒടുവിൽ കൃഷ്ണനിൽ എത്തിച്ചേരുന്നു. പൂർണ്ണ സാക്ഷാത്കാരം കൃഷ്ണനെ സമീപിക്കുന്നത് കൊണ്ടേ നേടാൻ കഴിയൂ. ജ്ഞാനി അനേകം ജന്മങ്ങൾക്ക് ശേഷം സർവവും വാസുദേവൻ എന്നറിഞ്ഞ് ഭഗവാനെ ആശ്രയിക്കുന്നു. ജീവാത്മാവിൽ പരമാത്മാവിനെ ദർശിക്കുന്നവർ പരമാത്മാവിന്റെ സാന്നിധ്യം എല്ലായിടത്തും ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ എല്ലാവരും എവിടേക്ക് തന്നെ എത്തും? ഭഗവാനിലേക്ക് തന്നെ എത്തും. പക്ഷെ എന്താ പറയാ? ബഹൂനാം ജന്മനാമന്തേ അല്ലെ ജ്ഞാനവാൻ മാം പ്രപദ്യത എന്ന് പറഞ്ഞ അപ്പൊ ഒരു ജ്ഞാനി അനേകം ജന്മങ്ങൾക്ക് ശേഷമാണ് എന്ത് എത്തുന്നത്? ഭഗവാനിലേക്ക് എത്താൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് കുറെ ജന്മങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. ജീവാത്മാവില് പരമാത്മാവിനെ ദർശിക്കുന്നവർക്ക് എന്താണ്? പരമാത്മാവിന്റെ സാന്നിധ്യം എല്ലായിടും ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ക്ലേശാധികതരസ്തേഷ അവ്യക്താസക്തചേതസാം അവ്യക്താഹിഗതിർദുഃഖം ദേഹവത്പിരവാപ്യത്തെ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശാരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ ഭഗവാന്റെ അവ്യക്തമായിട്ടുള്ളതും വ്യക്തിശൂന്യമായിട്ടുള്ള ഭാവത്തില് ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. അപ്പൊ നമുക്കറിയാം ഭഗവാന്റെ വ്യക്തമല്ലാത്ത വ്യക്തിശൂന്യമായ രൂപം എന്ന് പറയുന്നത് ബ്രഹ്മമാണ് അല്ലെ. ആ ബ്രഹ്മത്തില് ആസക്തി ചിത്തരായി കഴിഞ്ഞാല് പുരോഗമനത്തിന് പ്രയാസം വരും. കാരണം നമുക്കറിയാം ഇപ്പൊ നമ്മുടെ മുന്നിൽ കാണുന്നല്ലേ ഭഗവാന്റെ ആ ത്രിഭംഗ രൂപം, എന്താ പറയാ ശ്രീകൃഷ്ണ രൂപം. നമുക്കത് കാണുമ്പോ തന്നെ ഭഗവാനോട് ഭയങ്കര ആകർഷണം തോന്നും, നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നും. നമ്മൾ എന്ത് ചെയ്യും? ഭഗവാൻ ആരാധിച്ചു കൊണ്ടിരിക്കും. പക്ഷെ ഒരു ജ്യോതിസ് അല്ലെങ്കിൽ ഒരു പ്രകാശമാണെങ്കിൽ നമുക്ക് അത്രയും ആകർഷണം ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് എന്താണ്? നമ്മൾ ആ വ്യക്തിശൂന്യത്തെ ആകർഷിച്ചു കൊണ്ടിരുന്നാല് അതിനെയാണ് നമ്മൾ ആരാധിക്കുന്നതെങ്കിൽ നമുക്ക് പ്രയാസമാണ് ആ പുരോഗമനത്തിന്. അപ്പൊ നമുക്ക് എന്താണ്? കുറെ ജന്മങ്ങള് നമുക്ക് എടുക്കേണ്ടതായിട്ട് വരും. കാരണം ആദ്യം നമ്മൾ ബ്രഹ്മമായിട്ട് അറിയും, പിന്നെ നമ്മൾ പരമാത്മാവായിട്ട്
ആയിട്ട് അറിയും, പിന്നെയാണ് നമ്മൾ എന്തിലേക്ക് എത്തുന്നത്, ഭഗവത് സാക്ഷാത്കാരത്തിലേക്ക് എത്തുന്നത്. അപ്പൊ അതിന് കുറെ സമയം എടുക്കുന്ന പറയുന്നത്, ജന്മങ്ങൾ എടുക്കാം. ഭക്തിയോഗം നേരിട്ടുള്ള ഭഗവത് സേവനമാകിയാൽ നിഷ്പ്രയാസവും ശാരീരധാരിയായ ജീവാത്മാവിന് തികച്ചും സ്വാഭാവികവുമാണ്. അംഗീകൃത പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്, അതിനെ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. അപ്പൊ ഇവിടെ ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഡയറക്റ്റ് എൻട്രി ആണ് ഭഗവാന്റെ അടുത്തേക്ക് അല്ലെ. നമുക്ക് ഭക്തിയോഗം നേരിട്ട് ഭഗവാനെ സേവിക്കാൻ സാധിക്കുന്നതാണ് ഭക്തിയോഗത്തിലൂടെ. മറ്റൊന്ന് നമുക്കറിയാം ഭഗവാനെ നേരിട്ട് ആരാധിക്കാനായിട്ട് സാധിക്കുന്നില്ല. നമ്മൾ ആദ്യം ബ്രഹ്മത്തെ മനസ്സിലാക്കി, പരമാത്മാവിനെ മനസ്സിലാക്കി, പിന്നെ ഭഗവത് സാക്ഷാത്കാരം നേടാണ് ചെയ്യുന്നത്. പക്ഷെ ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ സേവനം ചെയ്തുകൊണ്ട് നിഷ്പ്രയാസം നമുക്ക് ഫസ്റ്റ് വേഗം തന്നെ ഭഗവത് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. പിന്നെ ഭഗവാന്റെ പ്രാതിനിധ്യമുള്ള അംഗീകൃത പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഭഗവാൻ ഈശ്വരനുണ്ട്. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. ഈ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നതും പരമപുരുഷന്റെ ഒരു അവതാരം തന്നെയാണ് എന്ത്, ഈ അർച്ചാ വിഗ്രഹം. നമ്മൾ പറഞ്ഞു ഈ കലിയുഗത്തില് നമുക്ക് കാണാനായിട്ട് നമ്മുടെ ഈ മാംസചാക്ഷസുകളുണ്ട്, നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നത് ഭഗവാനെ ഏത് രൂപത്തിലാണ്, അർച്ചാ വിഗ്രഹ രൂപത്തിലാണ് നമുക്ക് സാധിക്കുന്നതും. ഭഗവാന്റെ തന്നെ ഒരു അവതാരമാണ് നമുക്ക് ഈ യുഗത്തിൽ കാണാനായിട്ട്. ഭഗവാനെ അർച്ചാ വിഗ്രഹത്തിലൂടെയാണ് നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കുന്നത്. യേതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരഃ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമീന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് കർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ എന്തോടെ പറയുന്നത് ഭഗവാൻ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് എന്റെ സർവകർമ്മങ്ങളും എനിക്കായി അർപ്പിച്ചുകൊണ്ട് മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് മനസ്സ് ഭഗവാനിൽ തന്നെ ഉറപ്പിച്ചുകൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ എന്ത് ചെയ്യും, ഈ ജനന മരണ സമുദ്രത്തിൽ നിന്ന് കരകയറ്റി തരും. അപ്പൊ ഒന്നും കൂടി ഭഗവാൻ ക്ലിയർ ആക്കി കൊടുക്കാണത്, ഭഗവാനെ തന്നെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ ഏത് രൂപത്തെ, വ്യക്തിഗത രൂപത്തെ, ഭഗവത് രൂപത്തെ, വ്യക്തിഗത രൂപത്തെ ആരാധിക്കുകയാണെങ്കിൽ, ഭഗവാനെ തന്നെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ഭഗവാൻ എന്ത് പറയാണ്, അവരെ വേഗത്തിൽ തന്നെ ഈ ജനന മരണ സമുദ്രത്തിൽ നിന്ന് കരകയറ്റുമെന്ന് പറയാണ്. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഭഗവാന്റെ മൂല്യം അറിയാനായിട്ട് സാധിക്കൂ. കൃഷ്ണനെ പ്രാപിക്കേണ്ടവൻ കൃഷ്ണനിൽ തന്നെ മനസ്സുറപ്പിക്കുകയും കൃഷ്ണന് വേണ്ടി മാത്രം പ്രവർത്തിക്കുകയും വേണം. ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം ഭക്തനെ ഭഗവാനിലേക്ക് ആകർഷിക്കുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാന്റെ മൂല്യം അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാനെ പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെന്ത് ചെയ്യണം, ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിക്കണം, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കണം എന്ന് പറയണം. അപ്പൊ ഭഗവാനെ നമുക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മള് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക, ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ടിരിക്കുക. നമുക്കറിയാം ലക്ഷ്മി സഹസ്ര സംപ്രമ സേവ്യമാനെന്നാ പറയുന്നത് അല്ലെ. എന്തിനാണ് ബ്രഹ്മസംഹിതയിൽ പറഞ്ഞ 1000 ലക്ഷ്മിമാര് ഭഗവാന്റെ പാദസേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചെയ്യാനായിട്ട് തയ്യാറായിട്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഉള്ളൊരു ഭഗവാൻ, എത്രയും പേര് ഭഗവാനെ സേവനം ചെയ്യാനായിട്ട് എല്ലാവരും റെഡി ആയിട്ടിരിക്കുന്ന ഒരു ഭഗവാനെയാണ് എന്ത് നമ്മൾ ആരാധിക്കാൻ ശ്രമിക്കുന്നത്. നമ്മളത് വേണോ വേണ്ടേ, ഈ ഭഗവാനാണ് ആരാധിക്കേണ്ടത് നമ്മൾ ഉറപ്പിച്ചു നിൽക്കാത്തൊരവസ്ഥയാണ്. പക്ഷെ മറ്റുള്ളവരെന്താ പറയുന്നത്, മറ്റുള്ളവരെന്താണ് ഭഗവാനെ ആരാധിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാനെ സേവിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിൽക്കുന്നവരാണുള്ളത്. അങ്ങനെയുള്ള ഒരു ഭഗവാനെയാണ് നമ്മൾ എന്ത് ചെയ്യാൻ ശ്രമിക്കുന്നത്, നമ്മളും പ്രാപിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ഭഗവാന് വേണ്ടി മാത്രം പ്രവർത്തിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് പറ്റും, നമുക്ക് ഭഗവാനിലേക്ക് ആകർഷിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം തന്നെ എന്താണ്, ഒരു ഭക്തനെ ഭഗവാനിലേക്ക് ആകർഷിക്കാണ് ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞു നാമം ജപിക്കുമ്പോ നമ്മള് ശ്രവണുണ്ട്, കീർത്തനുണ്ട്, സ്മരണുണ്ട്. നമ്മൾ ഇപ്പൊ ഒരു 16 റൗണ്ട് നാമം ജപിക്കാന്ന് പറഞ്ഞാൽ ഏകദേശം 2 മണിക്കൂറാണ്. ആ 2 മണിക്കൂർ നമ്മൾ ആരെ കുറിച്ചാണ് ചിന്തിക്കുന്നത്, അപ്പൊ അറ്റ്ലീസ്റ്റ് 24 മണിക്കൂർ 2 മണിക്കൂർ നമ്മൾ ഭഗവാനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. 1 മണിക്കൂർ നമ്മൾ ക്ലാസ്സും കേട്ട് കഴിഞ്ഞാലോ 3 മണിക്കൂർ ഭഗവാനെ കുറിച്ചായി. അപ്പോ 24 മണിക്കൂറിൽ 3 മണിക്കൂർ നമ്മളിപ്പോ എന്താണ് ഭഗവാന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാ, ഭഗവാന്റെ സേവനത്തില് നമ്മള് മാറി വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഓരോരോ സമയം കുറച്ച് നമുക്ക് എന്തെങ്കിലും ഭഗവത് സേവനത്തിലേക്ക് നമ്മൾ മാറുക. അതാണ് ഇപ്പൊ നമ്മൾ ഭഗവാനിലേക്ക് നമ്മൾ ആകർഷിക്കുകയാണ് ചെയ്യുന്നത്.
മയ്യേ വാമന ആത്യസ്യ മയി ബുദ്ധി നിവസിഷ്യസി മയ്യേവ അത ഊർത്തം ന സംശയ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എനിക്കെപ്പോഴും എന്നിൽ തന്നെ വാഴും. നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ 8ാമത്തെ ശ്ലോകത്തിൽ 7ാമത്തെ എന്താ പറഞ്ഞത്? എല്ലായ്പ്പോഴും ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളിൽ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടുകയാണെങ്കിൽ ജനന മരണങ്ങളെ സമുദ്രത്തിൽ നിന്നും രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞു അല്ലെ? 6-7 ശ്ലോകത്തില് അങ്ങനെ പറഞ്ഞു. അപ്പൊ ഇനി അത് ചെയ്യാനായിട്ട് അപ്പൊ നമ്മൾ പറഞ്ഞു. പിന്നെ ഭഗവാൻ പറയുന്നുണ്ട് 18-ല് 66-ാമത്തെ ശ്ലോകം പറയുന്നുണ്ട്, സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ. എന്നല്ല, എല്ലാ ധർമ്മങ്ങളും പരിത്യജ് ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കാൻ പറഞ്ഞു. അപ്പൊ ഇതിനുള്ള വഴികൾ ഭഗവാൻ പറഞ്ഞുതരാണ് ഇനി. അപ്പൊ എങ്ങനെയൊക്കെയാണ് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുക? അപ്പൊ എല്ലാവരും നമ്മൾ കണ്ടു. ഇത്രയും നമ്മൾ പഠിച്ചപ്പോൾ എന്തൊക്കെയാ പറഞ്ഞത്? ഭഗവാനെ പ്രാപിക്കുക എന്ന് മാത്രം പറഞ്ഞു അല്ലെ? ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞു തന്നത്. അപ്പൊ നമ്മൾ ചിന്തിക്കും, നമുക്ക് എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യാൻ സാധിക്കുക അല്ലെ? നമുക്ക് അറിയുന്ന വഴി എന്താണ്? ഇപ്പൊ നമ്മളോട് പറഞ്ഞിരുന്ന നാമം ജപിക്കണം, ഭഗവാനെ കുറിച്ച് ഓർക്കണം, ഭഗവാന്റെ ബുക്കുകൾ വായിക്കണം, ഭഗവാൻ ക്ലാസ് കേൾക്കണം, ഇതൊക്കെ പറഞ്ഞു. പക്ഷെ ഇതെപ്പോഴും നമുക്ക് എല്ലാവർക്കും സാധിച്ചു എന്ന് വരില്ല. അപ്പൊ ഭഗവാൻ 3-4 കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാണ് എങ്ങനെയൊക്കെയാണ് ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കുക. ഭക്തിയിലൂടെ എങ്ങനെ ഭഗവാനെ പ്രാപിക്കാം എന്നുള്ളതാണ് ഇനി 8, 9, 10, 11, 12 5 ശ്ലോകങ്ങളിലായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. നമുക്ക് നോക്കാം ഓരോന്നായിട്ട്. ഒന്നാമത്തെ എന്താ പറയണത്? മയ്യേ വാമന ആതസ്യ മയി ബുദ്ധിം നിവേശയ നിവശിഷ്യസി മയ്യേവ അതാ ഊർത്തം ന സംശയ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ ആദ്യം തന്നെ നീ എന്ത് ചെയ്യണം? ഭഗവാനിൽ മനസ്സുറപ്പിക്കുക. ഭഗവാനിൽ മാത്രം മനസ്സുറപ്പിക്കുക. വേറെ ഒന്നിലേക്കും ശ്രദ്ധ തിരിക്കാതെ ഭഗവാനിൽ മാത്രം മനസ്സുറപ്പിക്കുക. ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുക, ഭഗവാനുമായിട്ട് ബന്ധം വെച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ നിനക്ക് എപ്പോഴും എന്താ ചെയ്യാൻ സാധിക്കും? എന്നിൽ തന്നെ നിലകൊള്ളാനായിട്ട് സാധിക്കും എന്നാണ് ഫസ്റ്റത്തെ പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യണം? ബുദ്ധിയെ വ്യാപരിപ്പിക്കണം. എപ്പോഴും ഭഗവാനിൽ തന്നെ ബുദ്ധി ഉറപ്പിച്ചു നിർത്തുക. അപ്പൊ അതാണ് ഫസ്റ്റ് പറയുന്നത്. ഒന്നാമത്തെ പറഞ്ഞു, എപ്പോഴും ഭഗവാനിൽ തന്നെ ബുദ്ധി ഉറപ്പിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഒന്നാമത്തെ. അടുത്തതിൽ എന്താ പറയണത്? അത ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമി ചാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഒന്നാമത്തെ പറഞ്ഞ എന്താണ്? എപ്പോഴും എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച് നിർത്താൻ ശ്രമിക്കാൻ പറഞ്ഞു അല്ലെ? ബുദ്ധിയെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാതെ നമ്മൾ എന്ത് ചെയ്യാ? ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച് നിർത്തുക. അതാണ് ഒന്നാമത്തെ പറഞ്ഞത്. അത് ചെയ്യാൻ നിനക്ക് സാധിച്ചില്ലെങ്കിൽ അടുത്ത കാര്യം എന്താ പറഞ്ഞത്? എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ സാധിക്കുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. രണ്ടാമത്തെ പറയുന്നത് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ എന്തൊക്കെയാണ്? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ എന്തൊക്കെയാണ്? ഭക്തിയോഗം എന്ന് വെച്ചാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഭക്തിയോഗത്തിൽ എന്താ നമ്മൾ ചെയ്യുന്നത്? ഹരേ കൃഷ്ണ. നാമജപം. പിന്നെ നാമജപം മാത്രല്ല, നമ്മള് ഇന്ദ്രിയങ്ങളെ നിയന്ത്രണമാണ് അല്ലെ നമ്മൾ പറയുന്നത്. നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അതൊക്കെയാണ് ഭക്തിയോഗത്തിൽ പറയുന്നത്. അപ്പൊ ഭക്തിയോഗം എന്നാൽ ഇന്ദ്രിയങ്ങളുടെ ശുദ്ധീകരണമാണ്. അപ്പൊ ഭക്തിയോഗം എന്ന് വെച്ചാൽ എന്താണ്? ഇന്ദ്രിയങ്ങളുടെ ശുദ്ധീകരണം. ഭക്തിയോഗത്തിന് വിധിപൂർവകളായ ചില നിയമങ്ങളുണ്ട്. അപ്പൊ ഒന്ന്, ഒരു ഗുരുവിന്റെ നിർദ്ദേശത്തിനനുസരിച്ച് ദിനചര്യകൾ ചിട്ടപ്പെടുത്തുക, പ്രഭാതത്തിൽ ഉണർന്ന് സ്നാനം, ക്ഷേത്ര ദർശനം, ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം, പൂക്കൾ ശേഖരിക്കല്, നിവേദ്യം തയ്യാറാക്കല്, ഭക്ഷണം, പ്രസാദം ഭക്ഷിക്കുക. പിന്നെ ശുദ്ധഭക്തന്മാരിൽ നിന്ന് ഭാഗവതം, ഭഗവത്ഗീത ശ്രവണം. ഇപ്രകാരം ഭക്തിയോഗ പരിശീലനം കൊണ്ട് ആരെയും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവത് പ്രേമ തലത്തിൽ എത്തിക്കാനായിട്ട് സാധിക്കും. അപ്പൊ പറഞ്ഞത് എന്താണ്? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിക്കാൻ. അപ്പൊ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിക്കുക എന്ന് പറഞ്ഞാല് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇന്ദ്രിയങ്ങളെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുക. അപ്പൊ അതില് നമ്മളൊരു ഗുരുവിനെ സ്വീകരിച്ചിട്ട് ആ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം, അപ്പൊ നമുക്കത് 2 തരത്തിൽ പറ്റും. ഒന്ന്, നമ്മൾ സ്വമേധയാ തന്നെ ചെയ്യുന്നതുണ്ട്. അതായത് നമ്മൾ
ഒരാൾ നിർബന്ധിക്കാതെ നമ്മൾ സ്വമേധയാ തന്നെ ഭക്തി പ്രാക്ടീസ് ചെയ്യും. രാവിലെ എഴുന്നേറ്റ് നമ്മൾ എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് തന്നെ ചെയ്യും. പക്ഷെ ചിലവർക്ക് അത് ചെയ്യാനായിട്ട് സാധിക്കണമെന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഗുരുവിന്റെ നിർദ്ദേശത്തിനനുസരിച്ച് ആ ഗുരു നമുക്കൊരു ദിനചര്യ ചിട്ടപ്പെടുത്തി തരും. അപ്പൊ അതനുസരിച്ച് നമ്മൾ രാവിലെ എഴുന്നേൽക്കണം, നമ്മൾ നാമം ജപിക്കണം, മംഗളാരതി അറ്റൻഡ് ചെയ്യുക, ഭഗവാന്റെ നാമം ജപിച്ചു, പൂക്കൾ ശേഖരിച്ച് ആരതി ചെയ്യുക, നിവേദ്യം തയ്യാറാക്കുക, അത് കഴിഞ്ഞിട്ട് ഭഗവാന് സമർപ്പിക്കുക, അത് കഴിഞ്ഞിട്ട് ആ പ്രസാദം നമ്മൾ ഭക്ഷിക്കുക. പിന്നെ നമുക്ക് ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങള് ഭക്തന്മാരിൽ നിന്ന് നമ്മൾ കേൾക്കുക. രാവിലെ തന്നെ ഇതൊക്കെ ചെയ്യുന്നത്, ഇതൊക്കെ നമ്മൾ ഭക്തിയോഗത്തിന്റെ എന്താ പറയാ, ഭക്തിയോഗത്തിൽ പറഞ്ഞിരിക്കുന്ന ചില നിയമങ്ങളാണ്. അപ്പോ നമ്മള് ഒരു ഗുരുവിനിലൂടെ ചെയ്യാൻ കാരണം എന്തുകൊണ്ടാണ്? കാരണം നമ്മൾ സ്വമേധയെ ചെയ്യാൻ നമുക്ക് മടിയാണ്. അപ്പൊ നമ്മളെ നിയന്ത്രിക്കാൻ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അത് കൃത്യമായിട്ട് ചെയ്തു പോകും. അപ്പൊ നമുക്ക് സാധിക്കാത്തവര് നമ്മൾ എന്ത് ചെയ്യാ? ഒരു ഗുരുവിന്റെ കീഴില് നമ്മൾ ഇതൊക്കെ ചെയ്യുക. അങ്ങനെ ഭക്തിയോഗത്തിന്റെ നിബന്ധനകളിലൂടെ നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കും? അതെല്ലാം പാലിച്ചുകൊണ്ട് നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു, എന്താണ് ചെയ്യാൻ പറഞ്ഞത്? ഒന്നാമത്തെ ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ബുദ്ധിയെ വ്യാപരിപ്പിക്കാൻ പറഞ്ഞു. രണ്ടാമത്തെ നമ്മൾ എന്ത് പറയാ? രണ്ടാമത്തെ നമുക്ക് അത് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാ? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ച് പ്രവർത്തിക്കുക. അങ്ങനെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പൊ 2 കാര്യം പറഞ്ഞു. ഇനി മൂന്നാമത്തെ എന്താ പറഞ്ഞത്? അഭ്യാസേപ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥാമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എന്ത് ചെയ്യണം? എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പൂർണ്ണതയിലെത്തും. അപ്പോ ഇനി ഇത് ചെയ്യാൻ നിനക്ക് സാധിക്കുന്നില്ല, ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ? എനിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. എങ്ങനെയാണ് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക? എങ്ങനെയാണ്? ആത്മഗുരുവിന്റെ നിർദ്ദേശപ്രകാരം. അത് നമ്മൾ രണ്ടാമത്തിൽ പറഞ്ഞു. ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മള് ഡൊണേഷൻ ചെയ്യുക, അങ്ങനെയൊക്കെ. അതായത് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കാൻ പറ്റില്ലെങ്കിൽ നമ്മൾ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാന്ന് പറഞ്ഞാല് നമ്മൾ എന്താണ്? നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മൾ ഭക്തിയോഗം, ഇതിന്റെ ഒക്കെ നമ്മളെ ബേസിക് കാര്യം നമ്മൾ എന്താണ്? ഭഗവാനെ കുറിച്ച് എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് അല്ലെ നമ്മൾ ചെയ്യുന്നത്. ഭഗവാനെ കുറിച്ച് എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പൊ അതിനു വേണ്ടി പ്രവർത്തിക്കുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് അമ്പലങ്ങൾ പണിയാനായിട്ട് സഹായിക്കാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വരുന്ന തലമുറയ്ക്കും എല്ലാവർക്കും വേണ്ടത് എന്താണ്? ഭഗവാനെ കുറിച്ച് എല്ലാവരും അറിയണം. അപ്പൊ അതിന് വേണ്ട കാര്യങ്ങൾ അമ്പലങ്ങൾ പണിയാനായിട്ട് സഹായിക്കാം. അല്ലെങ്കിൽ അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പുസ്തകങ്ങൾ അച്ചടിക്കാനായിട്ട്, അതല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളില്ലേ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഓഫീസ്, ക്ഷേത്രങ്ങൾ ഉണ്ടാക്കുന്നതിനൊക്കെ സഹായിക്കാം. അപ്പൊ ഇങ്ങനെയൊക്കെ, അല്ലെങ്കിൽ കെട്ടിടം പണിയാൻ സഹായിക്കാം, ഭൂമി മേടിച്ചു കൊടുത്ത് സഹായിക്കാം. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യാ? ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യണത്? നമ്മളൊരു വ്യക്തിക്ക് വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്. കാരണം ഭഗവാനെ കുറിച്ച് വരുന്നവരെയും കൂടിയിട്ട്, നാളെ വരുന്ന തലമുറയെ അറിയിക്കാനും എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കാനാണ് ചെയ്യുന്നത് നമ്മൾ അല്ലെ. ഒരു അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മളുടെ ഒരു സമയത്ത് ഉണ്ടാക്കി ആ സമയം കഴിയുമ്പോൾ അത് പോണതല്ല അല്ലെ. നമ്മളിപ്പോ പോണ അമ്പലങ്ങളൊക്കെ എത്രയോ വർഷങ്ങൾ ഉള്ളതാണ് അല്ലെ, പണ്ടേ ഉള്ളതാണ് ഇതൊക്കെ. അപ്പൊ അത് ആരോ ഈ പറഞ്ഞ പോലെ തന്നെ അതിന് താല്പര്യം കാട്ടി ഇൻട്രസ്റ്റ് എടുത്ത് ചെയ്തത് കൊണ്ടാണ് ഇന്ന് നമുക്ക് ആ ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നത്, അവിടെ നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത്. അതേപോലെ നമ്മളും എന്ത് ചെയ്യണം? നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾക്ക് സഹായിക്കുക. അപ്പോ അത് നാളെ വരുന്ന തലമുറക്കാർക്കും എന്തറിയാൻ സാധിക്കും? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും അവർക്ക്. അപ്പൊ അങ്ങനെ നമ്മൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാന്ന് പറഞ്ഞാല് ഭഗവാനെ കുറിച്ച് എന്താ പറയാ, ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർ അറിയാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഏർപ്പെടാം. അപ്പൊ അത് നമുക്ക് അമ്പലം പണിയാനാകാം, പിന്നെ ആധ്യാത്മികമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ അച്ചടിക്കാൻ സഹായിക്കാം, പിന്നെ അതുപോലെ തന്നെ ഓഫീസ് അല്ലെങ്കിൽ ക്ഷേത്രം അതൊക്കെ ചെയ്യാനായിട്ട് അങ്ങനത്തെ പ്രവർത്തികളൊക്കെ ചെയ്യാന്നുള്ളതാണ് എന്ത് മൂന്നാമത്തെ പറയുന്നത്. അപ്പൊ ഭക്തിയോഗത്തിന്റെ നമുക്ക് മൂന്നാമത്തെ കാര്യം പറയുന്നത് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാനായിട്ട്. ഇനി അടുത്തതിൽ നമ്മൾ എന്താ പറഞ്ഞത്? അഥൈതാദപ്യ ശക്തോസി കർത്തും മത്യോഗമാശ്രിതാഃ സർവകർമ്മ ഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ, അപ്പൊ ഇനി ഇതും നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക.
ഇതും നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? എല്ലാ കർമ്മഫലങ്ങളെയും ത്യജിച്ചുകൊണ്ട്, സർവ്വ കർമ്മഫലങ്ങളെയും ത്യജിച്ചുകൊണ്ട് ആത്മസ്ഥിതനായിട്ട് തീരാനായിട്ട് ശ്രമിക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ്? എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് ഈ പറഞ്ഞ പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. നമുക്ക് ഈ പറഞ്ഞ പോലെ കെട്ടിടം പണിയാനോ, നമ്മൾ അല്ലെങ്കിൽ എന്താ പറയാ, അമ്പലം പണിയാൻ, അല്ലെങ്കിൽ നമ്മൾ ഈ ആധ്യാത്മിക ഗ്രന്ഥങ്ങളൊക്കെ അച്ചടിക്കാൻ, അങ്ങനെയൊന്നും ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ സർവ്വ കർമ്മഫലങ്ങളെയും ത്യജിച്ചുകൊണ്ട് ആത്മസ്ഥിതനായിട്ട് തീരാനായിട്ട് ശ്രമിക്കണം പറഞ്ഞു. അതായത് നമ്മൾ എന്ത് ചെയ്യാം? ഈ സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, അതിന് താല്പര്യമുള്ള സംഘടനകളൊക്കെ ഉണ്ടാവുമല്ലോ, ആശുപത്രികള്, സാമൂഹ്യ സ്ഥാപനങ്ങൾ, അതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം കൊടുക്കാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ എന്തെങ്കിലും ദാനം ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ പരിശ്രമ ഫലത്യാഗം, അതും നമ്മൾ എന്താണ്, അതും ഒരു തരത്തിലുള്ള എന്താണ്, ത്യാഗമാണ് നമ്മൾ ഈ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അതായത് സാമൂഹിക പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലങ്ങൾ കേട്ടോ, കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ താല്പര്യമില്ലാത്തവർക്ക് നമുക്ക് എന്നാൽ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ആശുപത്രികൾക്ക്, സാമൂഹ്യ സ്ഥാപനത്തിന് ഉദാരമായിട്ട് സംഭാവന ചെയ്യും. ഇപ്പൊ ഒരു വ്യക്തിയുടെ ആശുപത്രി ആണെങ്കിൽ നമ്മൾ അവിടെ ചെയ്യണ്ട. കാരണം ആ വ്യക്തിയുടെ ലാഭത്തിന്, അദ്ദേഹത്തിന്റെ ബിസിനസ് വളർത്താൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പൊ അവിടെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഉയർത്തിക്കൊണ്ടുവരുന്നത്. പക്ഷെ അല്ലാത്ത ആശുപത്രികളിൽ ഉണ്ടാവും. അങ്ങനത്തെ ആശുപത്രികള് അല്ലെങ്കിൽ അങ്ങനത്തെ സാമൂഹ്യ സ്ഥാപനങ്ങള്, അവിടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? സഹായിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് പ്രവർത്തിക്കാം. പക്ഷെ അപ്പൊ അങ്ങനെ പ്രവർത്തിക്കുമ്പോ എന്താണ്? അപ്പൊ നമ്മൾ വിചാരിക്കും അങ്ങനെ പ്രവർത്തിക്കുമ്പോ നമുക്ക് എങ്ങനെയാണ് ഭക്തി കിട്ടുന്നത് അല്ലെ? പക്ഷെ അങ്ങനെ പ്രവർത്തിച്ചു വരുമ്പോ എന്താണ്? നമ്മുടെ മനസ്സിൽ ആഗ്രഹമുണ്ട് ഭഗവാനെ ചെയ്യണമെന്ന്, പക്ഷെ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അത് പതുക്കെ നമുക്ക് ആ പരമ ലക്ഷ്യത്തിൽ എത്താനായിട്ട് സാധിക്കും. നമ്മൾ തന്നെ അറിയാതെ അവിടെ ഒരു ത്യാഗം അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ അറിയാതെ തന്നെ നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കും? ക്രമേണ നമുക്ക് പരമപദത്തിൽ എത്താനായിട്ട് സാധിക്കും. ഇനി അടുത്തതിൽ എന്താ പറയുന്നത്? ഇവിടെ വായിക്കാനുണ്ട് അല്ലെ. കൃഷ്ണാവബോധത്തിന് മനഃശുദ്ധീകരണ ശക്തി സ്വായത്തമുള്ളത് കൊണ്ട് അതിന് മറ്റൊന്നിനെയും ആശ്രയിക്കേണ്ടതില്ല. സാമൂഹിക സേവനം, സാമുദായ സേവനം, രാജ്യസേവനം, അതായത് രാജ്യത്തിന് വേണ്ടിയുള്ള ത്യാഗം, ഇവ കൊണ്ട് ഒരു കാലത്തെ ശുദ്ധ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടാവുന്ന നിലയിലേക്ക് ഉയരാം. അപ്പൊ പിന്നെയും പറയുന്നത് ഈ സാമൂഹിക സേവനം, നമ്മൾ ഈ പറഞ്ഞ ആശുപത്രി കാര്യങ്ങൾ, പിന്നെ സാമുദായിക സേവനങ്ങള്, രാജ്യസേവനം ഒക്കെ എന്തിലേക്ക് വരാൻ? നമുക്ക് ഈ ഭക്തി സേവനത്തില് ഇതൊക്കെ നമുക്ക് അതിലേക്ക് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ എവിടേക്ക് ഉയരാനായിട്ട് സാധിക്കും? ഭഗവത് സേവനത്തിലേക്ക് ഏർപ്പെടാവുന്ന ഒരു നിലയിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ത്യാഗം കൊണ്ടും നമുക്ക് ശുദ്ധ ഭക്തി സേവനത്തിലേക്ക് പതുക്കെ ഉയരാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഇനി അടുത്തത് എന്താ പറഞ്ഞത്? 12-ാമത്തില് ശ്രേയോ ഹി ജ്ഞാനം അഭ്യാസ്യാത് ജ്ഞാനാധ്യാനം വിശിഷ്യതേ ജ്ഞാനാത് കർമ്മ ഫലത്യാഗാചാന്തീരനന്തരം. ഇവിടെ എന്താ പറഞ്ഞത്? ഇനി അതും നിനക്ക് പാലിക്കാൻ സാധിക്കില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക, ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം, ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പൊ ഇതും നിനക്ക് ചെയ്യാൻ സാധിക്കണില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? നീ ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കണം. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം, ധ്യാനത്തെക്കാൾ വിശേഷമാണത് കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. ഈ പറഞ്ഞ വഴി നമുക്ക് ചെയ്യില്ലെങ്കിൽ നമ്മൾ അറിവ് നേടാൻ, ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കാം. നമുക്കറിയാലോ, ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തറിയും? ജ്ഞാനം നമ്മളെ ധ്യാനത്തിലേക്ക് കൊണ്ടുപോകും. ധ്യാനത്തില് നമ്മൾ ധ്യാനത്തിലൂടെ നമ്മള് പരമാത്മാവിനെയാണ് ധ്യാനിക്കുന്നത്. അങ്ങനെ നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കും? ഭഗവത് സാക്ഷാത്കാരത്തിന് സാധിക്കും. അങ്ങനെ നമുക്ക് മനഃശാന്തി ലഭിക്കും. അദ്വേഷ്ട സർവഭൂതാനാം മൈത്രാ കരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖാക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢ നിശ്ചയഃ മയ്യർപ്പിത മനോബുദ്ധിർയോ മദ്ഭക്ത സമേ പ്രിയഃ. ഇനി എങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്ന് പറയാണ്. മാത്സര്യം കൂടാതെ സർവ്വ ജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിലുറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പൊ മാത്സര്യം കൂടാതെ
മത്സര്യം ഉണ്ടാവാൻ പാടില്ല. നമുക്ക് എപ്പോഴും നമ്മൾ എങ്ങനെയായിരിക്കണം? നിർമത്സരാണ് സദാ. അതായത് എപ്പോഴും നിർമത്സരത്തോടെ മത്സര്യം ഇല്ലാതെ ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഭഗവാന് സർവ്വ ജീവസത്തകൾക്കും സുഹൃത്തായി ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിലുറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാനോട് പറയാം. അപ്പൊ ഭഗവാൻ നമുക്കറിയാവുന്നതാണ് അല്ലെ, ഭക്തന് എന്തെങ്കിലും വിഷമം ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ് അത് ഭക്തൻ എന്തെങ്കിലും ദുഃഖമോ കുഴപ്പമോ നേരിടുമ്പോൾ ഭഗവാൻ തന്നോട് കരുണ കാണിച്ചു എന്നാണ് അയാൾ കരുതുന്നത്. ക്ഷമാശാലിയായ ഭക്തൻ ഭഗവത് കാരുണ്യത്താൽ എന്ത് കൈവരുന്നുണ്ടോ അതുകൊണ്ട് സംതൃപ്തനാണ്. ആധ്യാത്മിക ഗുരുവിൽ നിന്ന് ലഭിച്ച ഉപദേശങ്ങളിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് അയാൾ തികഞ്ഞൊരു യോഗിയുമായിരിക്കും. അപ്പൊ ഒരു ഭക്തൻ എപ്പോഴും എങ്ങനെയാണ്? എനിക്ക് എന്തെങ്കിലും സുഖങ്ങളോ ദുഃഖങ്ങളോ വന്നു കഴിഞ്ഞാൽ ഭഗവാൻ എന്താ വിചാരിക്കുക? ദുഃഖം വന്നു കഴിഞ്ഞാൽ ഇത് താൽക്കാലികമാണ്, പിന്നെ ഭഗവാൻ ഉണ്ട്, പിന്നെ നമുക്ക് എന്തിനാ പേടിയെന്ന് വിചാരിക്കും. സുഖം വന്നു കഴിഞ്ഞാലും നമ്മൾ എന്താ വിചാരിക്കുക? ഭഗവാൻ നമ്മളോട് കരുണ കാണിച്ചു. നമുക്ക് എന്തെങ്കിലും അപകടങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ നമ്മൾ എന്താ ചിന്തിക്കുന്നത്? ഇതിനേക്കാളും വലുതെന്തോ വരാനിരുന്നതാണ് അല്ലെ, കാരണം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അത് ഇത്രയായിട്ട് കുറഞ്ഞു, അങ്ങനെ നമ്മൾ വിചാരിക്കും. അങ്ങനെ ക്ഷമാശാലിയായ ഒരു ഭക്തൻ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എന്ത് കിട്ടിയാലും അതിൽ സംതൃപ്തനായിരിക്കും. അങ്ങനെ മാത്രമല്ല ആധ്യാത്മിക ഗുരുവിൽ നിന്ന് ലഭിച്ച ഉപദേശങ്ങളിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് അയാൾ എങ്ങനെയായിരിക്കും? ഒരു തികഞ്ഞ യോഗിയുമായിരിക്കുമെന്ന് പറയാനായിട്ട് സാധിക്കും. യസ്മാൻ നോ ദ്വിജതേ ലോകോ നോ ദ്വിജതേ ചയഃ ഹർഷമർഷാഭയോദൈഗർ മുക്തോ യാസ ചമേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖ ദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവരാരാണോ അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പോ ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകുന്നില്ല, പിന്നെ അയാളെ കൊണ്ട് മറ്റുള്ളവർക്ക് അസ്വസ്ഥതയും ഉണ്ടാകുന്നില്ല, സുഖ ദുഃഖങ്ങള് ഭയം ഉത്കണ്ഠ ഇതിലൊക്കെ സമചിത്തനായിട്ടിരിക്കുന്നത് ആരാണോ അങ്ങനെയുള്ള ഒരു ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. അപ്പൊ എങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറയാണ്? മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാത്ത, മറ്റുള്ളവർക്ക് തന്നെ കാണുമ്പോൾ അസ്വസ്ഥത വരാതിരിക്കുകയാണെങ്കിൽ, സുഖ ദുഃഖങ്ങൾ ഉണ്ടായാലും ഭയവും ഉത്കണ്ഠകളൊക്കെ ഉണ്ടെങ്കിലും ആ സമയത്തും സമചിത്തനയോടെ ഇരിക്കുക, അങ്ങനെയുള്ള ഒരു ഭക്തനും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. മറ്റുള്ളവരിൽ ഒരു തരത്തിലും ഭയത്തിന് വരുത്താത്തവനും ആരാലും വ്യാകുലനായി തീരാത്തവനും സന്തോഷം കോപം ഭയം എന്നിവയിൽ നിന്ന് മുക്തനായിരിക്കുന്ന ഭക്തൻ കൃഷ്ണൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ അങ്ങനെയുള്ള ഭക്തനും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അനപേക്ഷ ശുചിർ ദക്ഷ ഉദാസീനോ ഗതാവ്യതഃ സർവാരംഭ പരിത്യാഗി യോ മത് ഭക്ത സമേ പ്രിയഃ. സാധാരണ ക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ സാധാരണയുള്ള കർമ്മക്രമങ്ങളെ ഒന്നും ആശ്രയിക്കാതെ വിശുദ്ധനായിട്ടുള്ള നിപുണനായിട്ടുള്ള ഉത്കണ്ഠയും വ്യഥയൊന്നും ഇല്ലാത്ത, പിന്നെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കാത്ത ഒരു ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറയാണ്. ഭക്തിയുടെ സേവനത്തിന്റെ പ്രമാണങ്ങൾക്കെതിരെയുള്ള ഏതൊരു പ്രവർത്തിക്കും ഒരിക്കലും ഒരു ഭക്തൻ ഒരുങ്ങുകയില്ല. ഒന്നിലും ആഗ്രഹമില്ലാത്തവനും ബാഹ്യമായും ശുദ്ധിയുള്ളവനും കൃത്യനിഷ്ഠയുള്ളവനും പക്ഷാപാതം ഇല്ലാത്തവനും മനക്ലേശമില്ലാത്തവനും എല്ലാ കർമ്മങ്ങളിലും കർത്തൃത്വഭാവം വെടിഞ്ഞവനുമായ ഭക്തൻ ഭഗവാന് പ്രിയപ്പെട്ടതാണ്. അപ്പോ ഭക്തിയുടെ സേവനത്തിന്റെ പ്രമാണങ്ങൾക്കെതിരായിട്ട് ഒരിക്കലും ആര് പ്രവർത്തിക്കില്ല? ഒരു ഭക്തൻ പ്രവർത്തിക്കില്ല. അദ്ദേഹത്തിന് ഒന്നിലും ഒരു ആഗ്രഹം ഉണ്ടാവണമെന്നില്ല. ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും ശുദ്ധിയുള്ളവനായിരിക്കും, കൃത്യനിഷ്ഠനുള്ളവനായിരിക്കും ആര്? ഒരു ഭക്തൻ എന്ന് പറയുന്നത്. മാത്രമല്ല പക്ഷാപാതം ഉണ്ടാവില്ല ആരടുത്തും, എല്ലാ മനക്ലേശം ഇല്ലാത്തവനായിരിക്കും, എപ്പോഴും സന്തോഷമായിരിക്കും. കാരണം എന്തുകൊണ്ടാണ്? എപ്പോഴും സച്ചിത്താനന്ദനായിട്ടുള്ള ഭഗവാനെയാണ് ആരാധിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ, സത്ചിത്താനന്ദനായിട്ടുള്ള ഭഗവാനെയാണ് ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ആ ഭക്തൻ എങ്ങനെയായിരിക്കും? സന്തോഷത്തിലായിരിക്കും. എല്ലാ കർമ്മങ്ങളിലും കർത്തൃത്വഭാവം വെടിഞ്ഞവനുമായ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറയാണ് ഭഗവാനോട്. യോന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചയതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാൻ യ സമേ പ്രിയഃ. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും
ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. എങ്ങനെയാണ്? സന്തോഷിക്കുന്നില്ല, ദേഷിക്കുന്നില്ല, ദുഃഖിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. ശുഭവും അശുഭവും അങ്ങനെ ഒരു കൺസെപ്റ്റ് ആ വ്യക്തിക്ക് ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഒരു ഭക്തനും ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയാണ്. സമശത്രോച്ച മിത്രേച്ച തഥാ മാനാപമാനയോഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമാസംഗാ വിവർജിതഃ തുല്യനിന്ദാസ്തുതിർ മൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണ സുഖങ്ങൾ, ആദരവും അനാദരവും, യശസ്, ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ എന്താണ്? ശത്രുക്കളോടും മിത്രങ്ങളോടും സമഭാവനയോടെ കാണാം. പിന്നെ മാനം അപമാനം ഉണ്ടായാല്, ശീതവും ഉഷ്ണവും ഉണ്ടായാല്, സുഖവും ദുഃഖവും, ആദരവും അനാദരവും കാണിക്കുക. ഇങ്ങനെയൊക്കെ സന്ദർഭങ്ങളിൽ എങ്ങനെയാണ്? ആ സമയത്തും നമുക്ക് അതിനോട് യാതൊരു തരത്തിലുള്ള ഭാവവ്യത്യാസങ്ങളും ഇല്ലാതെ ഒരേപോലെ നമ്മൾ കാണാം. പിന്നെന്താണ്? യശസ്, ദുഷ്കീർത്തി ഈ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊള്ളുക. പിന്നെ അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനായിരിക്കുക, മൗനിയായിരിക്കുക. ഭഗവാൻ ഭൗതികമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് അല്ലാത്ത കാര്യങ്ങൾ പറയുകയാണെങ്കിൽ മൗനിയായിട്ടിരിക്കുന്നത്, ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുക. എപ്പോഴും ഭഗവാന്റെ ആ ഒരു ജ്ഞാനം നേടിയൊരു വ്യക്തി സദാ സംതൃപ്തനായിട്ട് പിന്നെ ഗാർഹികമായിട്ടുള്ള ബോധം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ശത്രു, മിത്ര, മാനം, അപമാനം, തണുപ്പ്, ചൂട്, സുഖം, ദുഃഖം എന്നിവയിൽ സമഭാവനയുള്ളവനാണ് ഭക്തൻ. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നത് തന്നെ വിശിഷ്ട ഗുണങ്ങൾ വളർത്താൻ സ്വാഭാവികമായി സഹായിക്കും. ഭഗവാനിൽ തന്നെ മനസ്സിനുറപ്പിച്ചവനും ഭക്തിമാനുമായ മനുഷ്യനെ ഭഗവാൻ പ്രിയപ്പെട്ടതാകുന്നു. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നത് തന്നെ നമ്മൾ എന്താണ്? വിശിഷ്ട ഗുണങ്ങൾ നമ്മളിൽ വളർത്തിയെടുക്കും. നമ്മൾ അറിയാതെ തന്നെ നമുക്ക് എന്ത് വരാണ്? ഭഗവാനോടുള്ള ഒരു ആഗ്രഹം നമുക്ക് വന്നുകൊണ്ടിരിക്കും. നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയാം. യേതു ധർമ്മ്യാമൃതമിദം യഥോക്തം പരിഭാസത്തെ ശ്രദ്ധാധന മത്പരമാ ഭക്താസി മേ ഭക്താസ്തേതീവ മേ പ്രിയഃ. 20ാമത്തെ ശ്ലോകത്തിലില്ലേ? 20ാമത്തിൽ കൊടുത്തിട്ടില്ല അല്ലെ? എന്താ പറഞ്ഞത്? നാശരഹിതമായി ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പോ ഈ ഒരിക്കലും നശിക്കാത്തതാണ് എന്ത്? ഭക്തിയുടെ സേവനം. അത് പിന്തുടർന്നുകൊണ്ട് ഭഗവാനെ പരമലക്ഷ്യമാക്കി വിശ്വാസത്തോടെ പൂർണ്ണമായും ഭഗവാനിൽ മുഴുകുന്നവൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇപ്പൊ ഭഗവാനെ പ്രാപിക്കാനുള്ള, പരമപുരുഷനെ പ്രാപിക്കുന്നതിനും ആത്മസാക്ഷാത്കാരത്തിനുള്ള ഒരേ മാർഗം എന്താണ്? ഭക്തിയുടെ സേവനമാണ്. ധർമ്മത്തോടു കൂടി ഭഗവാന്റെ ഉപദേശം സ്വീകരിച്ച് ഭഗവാനെ പരമാശ്രയമായി കരുതി പൂർണ്ണ വിശ്വാസത്തോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഭക്തൻ ഭഗവാൻ അത്യന്തം പ്രിയപ്പെട്ടവനാകുന്നു. അപ്പൊ ധർമ്മത്തോട് കൂടിയ ഭഗവാന്റെ ഉപദേശം സ്വീകരിച്ച് ഭഗവാനെ പരമാശ്രയമായിട്ട് കരുതി പൂർണ്ണ വിശ്വാസത്തോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഭക്തൻ ഭഗവാന് അത്യന്തം പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഭഗവാന് പ്രിയപ്പെട്ട ഭക്തന്മാർ എങ്ങനെയുള്ളവരാണെന്നാണ് നമ്മളിവിടെ കണ്ടത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ക്വസ്റ്റ്യൻസ് നോക്കാം. ഹരേ കൃഷ്ണ. എന്താ ക്വസ്റ്റ്യൻസ് നോക്കിയോ? ഏതാണ്? യോഗത്തിൽ പൂർണ്ണത കൈവരിക്കുന്നവർ ആരാണ്? ഭഗവാന്റെ വ്യക്തിരൂപത്തിൽ തന്നെ ആരാധിച്ച വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നവർക്കാണ് പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കുന്നത്. പിന്നത്തെ അർച്ചാ വിഗ്രഹം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അർച്ചാ വിഗ്രഹം എന്ന് പറഞ്ഞാല് ഈ കലിയുഗ ഭഗവാന്റെ തന്നെ അവതാരമാണ് അല്ലെ?
ഭഗവാന്റെ തന്നെ അവതാരമാണ് അർച്ചാവിഗ്രഹങ്ങൾ എന്ന് പറഞ്ഞു. ഈ നമുക്ക് കലിയുഗത്തിൽ നമുക്ക് ഭഗവാനെ ദർശിക്കുന്നത് നമുക്ക് എങ്ങനെയാണ്? അർച്ചാവിഗ്രഹത്തിലൂടെയാണ് നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമ്മള് ഈ അർച്ചാവിഗ്രഹത്തില് നമ്മള് പൂക്കള് സമർപ്പിച്ചാലും അത് എവിടേക്ക് എത്തും? ഭഗവാന്റേക്ക് എത്തും. ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു ലെവൽ 1 എന്താണ്? തപാൽ ബോക്സിന്റെ ഓർമ്മയുണ്ടോ? ഓർമ്മയില്ലേ? തപാൽ ബോക്സിൽ ആധികാരികമായിട്ടുള്ള പെട്ടികളിൽ നമ്മൾ ലെറ്റർ ഇട്ട് കഴിഞ്ഞാൽ അത് എവിടേക്ക് എത്തും? ഉദ്ദേശിച്ച സ്ഥാനത്തേക്ക് എത്തും അല്ലെ? എത്തും. അതേപോലെ തന്നെയാണ് അർച്ചാവിഗ്രഹങ്ങള്. ക്ലിയർ ആയോ? അടുത്തത് ഭക്തിയിലൂടെ ഭഗവാനെ എങ്ങനെ പ്രാർത്ഥിക്കാം എന്ന് 8 മുതൽ 12 വരെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. പറഞ്ഞ ഒന്നാമത്തെ എന്താണ് പറഞ്ഞത്? ഭഗവാനെ ബുദ്ധി ഭഗവാനിൽ വ്യാപരിപ്പിക്കാനാണ് ഒന്നാമത്തേൽ പറഞ്ഞത് അല്ലെ? നമ്മള് അതെ, എന്നെ മനസ്സുറപ്പിച്ച് ബുദ്ധി വ്യാപരിപ്പിക്കാൻ പറഞ്ഞു. അത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറഞ്ഞു? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കുക. അതായത് നമുക്ക് സ്വയം ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമുക്കൊരു സഹായം തേടാൻ ഒരാളുടെ, അതാണ് പറഞ്ഞത്. നമുക്ക് സ്വയം പറ്റണില്ലെങ്കിൽ എന്ത് ചെയ്യാ? വേറൊരാളെ സഹായം തേടാ. ഒരു ഗുരുവിനെ സ്വീകരിച്ച് ആ ഗുരു പറയുന്നത് അനുസരിച്ച് പ്രവർത്തിക്കുക. കാരണം നമ്മളെ ചീത്ത പറയാനും നമ്മളെ നേർവഴിക്ക് കൊണ്ടുപോകാൻ ഒരാളുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും അല്ലെ? അപ്പൊ രണ്ടാമത്തെ കാര്യം പറഞ്ഞു. അപ്പൊ നമുക്ക് സ്വയം പറ്റണില്ല, ഒരു ഗുരുവിനെ സ്വീകരിച്ച് ചെയ്യുക. മൂന്നാമത്തിൽ എന്ത് പറഞ്ഞു? അതും പറ്റണില്ലെങ്കിൽ ഭഗവാന് വേണ്ടി എനിക്ക് പ്രവർത്തിച്ചുകൊണ്ട് പരിപൂർണത കൊടുക്കുക. പറ്റുന്നില്ല. അപ്പൊ ഇത് പറയുമ്പോ നമുക്ക് നാമം ജപിക്കണം, ഭഗവാന്റെ ഭഗവത്ഗീത ഭാഗവതം ക്ലാസ്സുകളൊക്കെ കേൾക്കണം, ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ പറയുമ്പോ. അപ്പൊ അത് ചെയ്യാൻ സാധിക്കണമെങ്കിൽ അടുത്ത കാര്യം എന്താ പറഞ്ഞത്? നീ എന്ത് ചെയ്യാ? എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പറഞ്ഞു അല്ലെ? അതായത് അമ്പലങ്ങൾ പണിയുക, പിന്നെ എന്താണ് ആധ്യാത്മിക ബുക്കുകൾ പ്രസിദ്ധീകരിക്കാനായിട്ട്, അതായത് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മള് പൈസ കൊണ്ട് സഹായിക്കാൻ പറ്റുന്നെങ്കിൽ അങ്ങനെ ചെയ്യുക, ശരീരം കൊണ്ട് ചെയ്യാൻ സാധിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതാണ് മൂന്നാമത്തെ പറഞ്ഞത്. ഇനി അതും പറ്റണില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറഞ്ഞു? എന്നെ കുറിച്ചോടുകൂടി പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കർമ്മങ്ങളെയും ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അപ്പൊ അതും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അടുത്ത കാര്യം പറഞ്ഞു നമ്മൾ എന്ത് ചെയ്യുക? രാജ്യസേവനം, സാമൂഹിക സേവനം, നമ്മൾ അങ്ങനെ പറഞ്ഞില്ലേ? അതായത് സാമൂഹ്യ സേവനം ചെയ്യുക. നമ്മള് ആശുപത്രികള്, അങ്ങനത്തെ സാമൂഹ്യ സ്ഥാപനങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഉണ്ടല്ലോ, അവിടെ നമുക്ക് സഹായങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ രാജ്യത്തെ സേവനങ്ങൾ ചെയ്യാനായിട്ട്, പിന്നെന്താണ് സമുദായ സേവനം ചെയ്യാനായിട്ട്, അങ്ങനത്തെ രീതിക്ക് നമ്മള് ഭക്തിപൂർവ്വം നമ്മൾ എന്ത് ചെയ്യാ? സേവനങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പോഴും നമുക്ക് എന്തിലേക്ക് എത്താൻ പറ്റും? പതുക്കെ നമ്മള് ഭഗവാന്റേക്ക് എത്തും. അതും പറ്റണില്ലെങ്കിൽ അടുത്ത ലാസ്റ്റ് എന്ത് പറഞ്ഞു? ജ്ഞാനം നേടാൻ ശ്രമിക്കാനായിട്ട് അല്ലെ? കാരണം ജ്ഞാനത്തിൽ കൂടെ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ധ്യാനിക്കും, ധ്യാനത്തിലൂടെ നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ 5 കാര്യങ്ങൾ